കുട്ടികളെ, നമുക്കിന്നൊരു കഥ പഠിക്കാമോ? കഥയുടെ പേരാണ് സ്നേഹം താൻ ശൈത്യ. കഥ ടീച്ചർ ഒന്ന് വായിക്കാം. സ്നേഹം താൻ ശൈത്യ. കുട്ടന് 8 വയസ്സ്, ലൈലയ്ക്ക് 6 വയസ്സ്. സ്കൂൾ ഇനി കുറെ ദിവസത്തേക്ക് തുറക്കുകയില്ല, അതുകൊണ്ട് കളിക്കുകയാണ് മുറ്റത്ത്. വെയില് പോയി തുടങ്ങി. അവർ തുള്ളിച്ചാടി കളിച്ചു നടക്കുന്നതിനിടയ്ക്ക് ഒരു മൈന വന്നിരുന്നു. ഒരിക്കലും ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്ത് വന്നിരിക്കുന്നത് കുട്ടൻ കണ്ടിട്ടില്ല. അവന് തോന്നി പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന്. എന്നാൽ ആ മൈന ഒരു സൂത്രക്കാരനായിരുന്നു. കുട്ടൻ തൊട്ടു തൊട്ടില്ല എന്ന് വന്നപ്പോൾ മനുഷ്യർ ചിരിക്കുന്ന സ്വരത്തിൽ മൈന ഒച്ചയുണ്ടാക്കിക്കൊണ്ട് മുറ്റത്തിന്റെ വടക്കേ അരികിൽ നിന്നിരുന്ന മാവിന്റെ കൊമ്പത്ത് പറന്നുപറ്റി. അതുകണ്ട് കുറച്ചു ക്ഷുഭിതനായി കുട്ടൻ മുറിയിലേക്കോടിപ്പോയി. മടങ്ങി വന്നത് തന്റെ പ്രിയപ്പെട്ട തെറ്റാലിയുമായിട്ടാണ്. അതിലൊരു ചെറിയ കല്ലെടുത്തു വെച്ച് മൈനയുടെ നേർക്കു ലാക്കു നോക്കുന്നത് കണ്ട് ലൈല പറഞ്ഞു, ചേട്ടാ പാവം മൈന, എന്തിനാണ് അതിനെ കൊല്ലുന്നത്? ലൈല പറഞ്ഞതിന്റെ അർത്ഥം നല്ലതുപോലെ മനസ്സിലായിട്ടുന്നതുപോലെ ആ കിളി ഈണത്തിലൊരു പാട്ടുപാടി. ആ പാട്ടിന്റെ മാധുര്യം അസാധാരണമായിരുന്നു. അതിന്റെ അനുബന്ധം പോലെ ലൈല പറഞ്ഞു, ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നല്ലേ ഇന്നലെ രാത്രി അമ്മ നമ്മോട് പറഞ്ഞത്? എറുമ്പാണെങ്കിൽ കടിക്കുകയെങ്കിലും ചെയ്യും. കേൾക്കൂ ആ മൈനയുടെ പാട്ട്, എനിക്കതിന് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു. എന്തോ അബദ്ധം ചെയ്യുവാൻ തുടങ്ങിയവനെ പോലെ കുട്ടൻ അവന്റെ കയ്യിലിരുന്ന തെറ്റാലിയും കല്ലും തറയിലിട്ടു. പിന്നെ നടന്നത് ഒരു വലിയ അത്ഭുതമാണ്. മധുരമായി പാടിക്കൊണ്ട് മൈന മാവിന്റെ കൊമ്പിലിരിക്കുമ്പോൾ അതിലുണങ്ങിയും മുരടിച്ചും നിന്ന ഇലകളെല്ലാം പൊഴിഞ്ഞു താഴെ വീണു. അതിനു പകരം പട്ടുപോലെ മൃദുലമായ തളിരിലകൾ ആ കൊമ്പിലാകെ വന്നു നിറഞ്ഞു. മൈന ഓരോ കൊമ്പിലും മാറി മാറിയിരുന്നു. ഉണങ്ങി മുരടിച്ചു വൃദ്ധയെപ്പോലെ നിന്ന ആ മാവ് ഏതാനും മിന്നിട്ടുകൾക്കുള്ളിൽ നിറയെ മാവില കൊണ്ട് പൊതിഞ്ഞു. എന്നു മാത്രമല്ല, കൊമ്പിന്റെ അറ്റത്തെല്ലാം പൂക്കുലകളും കാണാറായി. ലൈല പറഞ്ഞു, ചേട്ടാ ഇത് വെറും ഒരു മൈനയല്ല. നോക്കൂ, ക്രിസ്റ്റീനയുടെയും റഹ്മാന്റെയും വീട്ടുമുറ്റത്ത് എത്രമാതിരി പഴച്ചെടികളും പൂച്ചെടികളുമാണുള്ളത്. നമുക്കാകെയുള്ളത് ഈ മാവാണ്. അതോ ഉണങ്ങി ഇലയെല്ലാം കുരുണിപ്പോയത്. ഈ മൈന വന്നോ പാട്ടുപാടി ആ മരത്തെ പുതിയതാക്കിയിരിക്കുന്നു. നമുക്കും ഇങ്ങനെ പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവൾ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മൈന മനുഷ്യ ശബ്ദത്തിൽ ഒരു പാട്ടുകൂടി പാടി. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. ഇങ്ങനെ വീണ്ടും വീണ്ടും പാടുന്നത് കേട്ടപ്പോൾ കുട്ടികൾക്ക് അത് പഠിക്കാൻ കഴിഞ്ഞു. പിന്നെ മുറ്റത്തും പുരയിടത്തിലും അവർ എവിടെ നിന്നെല്ലാം ഇത് പാടിയോ അവിടെ നിന്നെല്ലാം ഒരു മായാവിദ്യയിലെന്ന പോലെ നല്ല ശോഭയും മണവും തേനുമുള്ള പൂക്കൾ ഉതിർത്തുകൊണ്ട് ഓരോ ചെടി പ്രത്യക്ഷപ്പെട്ടു. ആ നാട് തന്നെ പാട്ടുകേട്ട് കുളിർത്തതുപോലെ വസന്തത്തിലെന്നതുപോലെ അതീവ സുന്ദരമായി തീർന്നു. കുട്ടികളെ, കഥ എല്ലാവരും കേട്ടല്ലോ. കഥ എല്ലാവരും നന്നായി വായിച്ച് കേൾപ്പിക്കണം. വായിക്കുമ്പോൾ ആശയവ്യക്തത വേണം, ഭാവം വേണം, ഉച്ചാരണ ശുദ്ധി വേണം. ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ വായിക്കേണ്ടത്. ഈ കഥ എഴുതാരെന്നറിയാമോ? ശരിയാണ്, നിത്യ ചൈതന്യജി. അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ കഥ വായിക്കുമ്പോൾ കുറച്ച് പദങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ആ പദം നിങ്ങളൊന്ന് തെറ്റില്ലാതെ എഴുതി നോക്കണം. ആ പദങ്ങൾ കുറച്ചൊക്കെ ടീച്ചർ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഏതൊക്കെയെന്ന് നോക്കാം.
തെറ്റില്ലാതെ എഴുതാം. ക്ഷുഭിതൻ, തെറ്റാലി. ലാക്കു നോക്കുക. മാധുര്യം, അസാധാരണം. അനുബന്ധം, പീഡ. അബദ്ധം, മൃദുലം. മൃദ്ധ, മുരടിച്ച. കുരുണിപ്പ്, മനുഷ്യ ശബ്ദം. പ്രത്യക്ഷപ്പെടുക. ഇത്രയും വാക്കുകളും ഇതിൽ കൂടുതലും നിങ്ങൾക്ക് തെറ്റില്ലാതെ എഴുതി പഠിച്ച് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കുക. ഇതുകൂടാതെ നിങ്ങൾക്ക് മറ്റൊരു ഓർക്കൂടെ ഞാനിന്ന് തരുന്നുണ്ട്. ഇവിടെ നോക്കാം. മാറ്റി എഴുതാം. അടിവരയിട്ട പദങ്ങൾ അർത്ഥ വ്യത്യാസം വരാതെ വാക്യത്തിന്റെ മറ്റൊരു ഭാഗത്ത് ചേർത്ത് വാക്യം മാറ്റി എഴുതാം. ഒന്നാമത്തത്, ഒരിക്കലും ഒരു പക്ഷേ പേടിയില്ലാതെ ഇത്ര അടുത്ത് വന്നിരിക്കുന്നത് കുട്ടൻ കണ്ടിട്ടില്ല. ഇവിടെ ഒരിക്കലും എന്ന പദമാണ് അടിയിൽ വരയിട്ടിട്ടുള്ളത്. ഇതിന് മറ്റൊരു ഈ വാക്യത്തിൽ തന്നെ മറ്റൊരു ഭാഗത്ത് ചേർത്ത് ഈ വാക്യത്തിന് അർത്ഥ വ്യത്യാസമൊന്നും വരാതെയാണ് എഴുതാനുള്ളത്. ഉത്തരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്തു വന്നിരിക്കുന്നത് കുട്ടൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഈ ഒരിക്കലും എന്ന പദം ആദ്യമാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ രണ്ടാമത് വായിച്ചപ്പോൾ അത് ഇടയ്ക്കാണ് വന്നത്. അതുപോലെ രണ്ടാമത്തത്, അവർ കളിക്കുകയാണ് മുറ്റത്ത്. മുറ്റത്ത് എന്ന പദത്തിനെ നമ്മൾ മാറ്റി വാക്യം ഒന്നുകൂടെ എഴുതണം. മുറ്റത്ത് എന്നുള്ള പദം ആദ്യം എഴുതുക. മുറ്റത്ത് അവർ കളിക്കുകയാണ്. ഇവിടെ അർത്ഥ വ്യത്യാസം വരാതെ നമുക്ക് എഴുതാൻ സാധിക്കും. മുറ്റത്ത് എന്നുള്ളത് അവസാനം കൊടുത്ത ആ പദം നമ്മൾ ആദ്യം ചേർത്ത് മുറ്റത്ത് അവർ കളിക്കുകയാണ് എന്ന് മാറ്റി എഴുതാം. മൂന്നാമത്, അവന് തോന്നി പതുക്കെ അടുത്ത് ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന്. ഈ പതുക്കെ എന്നുള്ള പദം നമുക്ക് ആദ്യം എഴുതാം. പതുക്കെ അടുത്ത് ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന് അവന് തോന്നി. അപ്പൊ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളുടെ നോട്ട്ബുക്കില്, നിങ്ങളുടെ മലയാളം നോട്ട്ബുക്കില് ഇത് പകർത്തി എഴുതി നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കുക. ശരി, ഓക്കേ.